ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ. ഹരേ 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 കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. വോയിസ് ഓക്കെ അല്ലേ എന്റെ? ശരി മാതാജി. എന്തെങ്കിലും പറയണം, പറഞ്ഞാൽ കേൾക്കുമെന്ന് അറിയില്ല കറക്റ്റ് ആയിട്ട്, വണ്ടിയിലാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ പൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൻ്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. അപ്പം നമ്മളിന്ന് അധ്യായം 18 20ാമത്തെ ശ്ലോകം തൊട്ടല്ലേ നമുക്ക് ഇന്ന് എടുക്കാനുള്ളത്? ഹരേ കൃഷ്ണ. അപ്പം 20ാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് നോക്കാം. ഇന്നലെ നമ്മൾ 19 വരെയുള്ള ശ്ലോകം നമ്മൾ ഇന്നലെ കണ്ടു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 20ാമത്തെ തൊട്ടല്ലേ നമുക്ക് ഇന്ന് എടുക്കേണ്ടത്? ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 20. േനൈകം ധാമമവ്യയമീക്ഷത്തെ അവിഭക്തം വിഭക്തേഷു. ഹരേ കൃഷ്ണ. സർവഭൂതേഷു യേനൈകം ഭാവമവ്യയമീക്ഷത്തെ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. ഇപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇനിയിപ്പോൾ പറഞ്ഞ സാത്വികമായിട്ടുള്ള ജ്ഞാനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു എന്നല്ലേ ഈ 19ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. 3 ഗുണത്തിലുള്ളവരുടെ ജ്ഞാനം, കർമ്മം, കർത്താവ്, ഇതിനെ കുറിച്ച് പറയാം, കേൾക്കൂ എന്നാണ് നമ്മളോട് ഭഗവാൻ 19ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. 3 ഗുണത്തിലുള്ളവരുടെ കർമ്മത്തെക്കുറിച്ചും ജ്ഞാനത്തെക്കുറിച്ചും കർത്താവിനെ കുറിച്ചും. അപ്പൊ ഫസ്റ്റ് സാത്വികമായിട്ടുള്ള ജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത്. സാത്വികമായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അസംഖ്യ രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണെന്ത്? സാത്വികമായതെന്ന് മനസ്സിലാക്കുക. അപ്പൊ സാത്വികമായ ജ്ഞാനം എന്ന് പറഞ്ഞാല് നമ്മൾ ആരാണ്? നമ്മൾ ഇവിടെ പറഞ്ഞത് മനുഷ്യനായാലും ദേവനായാലും പക്ഷികളായാലും മൃഗങ്ങളായാലും ജന്തുക്കളും സസ്യങ്ങൾ എന്തായാലും എല്ലാ ജീവകളിലും ഒരേ ജീവാത്മാവിനെ കാണാൻ കഴിയുന്നു.
എല്ലാത്തിലും ഇരിക്കുന്ന ജീവാത്മാവ്, എല്ലാവരിലും എന്തുണ്ട്? ജീവാത്മാവുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ജ്ഞാനമാണ് എന്ത്? സാത്വികമായ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യനായാലും മൃഗങ്ങളായാലും പക്ഷികൾ, സസ്യങ്ങൾ, എന്തായാലും എല്ലാത്തിലും നമുക്ക് എന്ത് സാധിക്കും? ഒരേ ജീവാത്മാവിനെ കാണാൻ സാധിക്കും. അതാണ് എന്ത്? സാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. പൃഥക്തേന തു യജ്ഞാനം നാനാഭാവാൻ പൃഥക്തിധാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. ഒരേ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണെന്ന് നീ മനസ്സിലാക്കണം. അപ്പോൾ ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ജ്ഞാനമാണെന്ത്? രാജസികമായിട്ടുള്ള ജ്ഞാനം. അതായത് ഈ ശരീരം ഭൗതിക ശരീരമാണ് ജീവാത്മാവെന്നും ദേഹനാശത്തോടെ ആ ബോധം നഷ്ടമാകുന്നുവെന്നുള്ള അറിവ് രജോ ഗുണത്തിലുള്ളതാണ്. അതായത് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ അവിടെ പറയുന്നത്? ആദ്യത്തിൽ പറഞ്ഞു എല്ലാ ജീവാത്മാക്കളിലും എന്തുണ്ട്? എല്ലാ മനുഷ്യരായാലും മൃഗങ്ങളായാലും എല്ലാവരിലും ജീവാത്മാക്കളുണ്ട്. അത് ഒരേ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് സാത്വികമായത്. ഇവിടെ പറയുന്നത് ഓരോ ശരീരത്തിലും വെവ്വേറെ ജീവാത്മാവ്, വെവ്വേറെ തരത്തിലുള്ള ജീവാത്മാവ് തോന്നിപ്പിക്കും. ഹരേഷ്ണ മാതാജി, പാട്ട് മാതാജി എന്തോ ഒരു സോങ് പാട്ട് വരുന്നുണ്ടോ? ഒരു മിനിറ്റ്. ഹരേഷ്ണ വണ്ടിയിലാണ്, മോളിരിക്കുന്നുണ്ട് അവിടെ അനിയത്തിര. അപ്പൊ അയാള് പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാ. ഹരേഷ്ണ മാതാജി കുറച്ചുണ്ട്. അപ്പൊ ഒരേ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ജ്ഞാനം രാജസികമാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ രാജസികമായ ജ്ഞാനം എന്ന് പറയുന്നത് ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ജീവാത്മാവാണ്, എല്ലാവരിലും എന്താണ്? വേറെ വേറെ ജീവാത്മാവാണെന്ന് തോന്നിപ്പിക്കുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. യത്തു കൃഷ്ണാവതേകസ്മിൻ കാര്യേ കാര്യേ സക്താമഹൈതുകം അദദ്വാർത്ഥ വദൽപം ച തത്താമാസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം തേടാതെയും എല്ലാം അതുതന്നെയാണെന്ന് കരുതി നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതായിട്ടുള്ള അറിവ് തമോ ഗുണത്തിലുള്ള ജ്ഞാനം. അപ്പൊ തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത് ഞാൻ ശരീരമല്ല ആത്മാവാണെന്നാണ് എന്ത്? ശരിയായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ശരീരമല്ല ആത്മാവാണ്. നേരെ മറിച്ച് നമ്മൾ ആത്മാവല്ല ശരീരമാണ് എന്ന് കരുതുന്നതാണ് എന്ത്? തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ നാം ശരീരമല്ല ആത്മാവാണ് എന്നുള്ളതിന് തിരിച്ച് നമ്മൾ ആത്മാവല്ല ശരീരമാണെന്ന് കരുതുന്നതാണ് തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ചാണ് ഇപ്പൊ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി 3 ഗുണത്തിലുള്ള കർമ്മത്തെ കുറിച്ച് പറയാണ്. ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികവും ഭൗതിക യുക്തിയിൽ നിന്നുള്ള ഊഹാപോഹങ്ങളിൽ നിന്ന് ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസികവും ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്തിനും ഉതകുന്ന ജ്ഞാനം താമസികമാണെന്നാണ് നമുക്കിതിൽ പറഞ്ഞു തന്നത്. അപ്പോൾ 3 തരത്തിലുള്ള ജ്ഞാനം എന്ന് പറഞ്ഞത് എല്ലാ ജീവാത്മാക്കളിലും കാണുന്നത് എല്ലാ മനുഷ്യനായാലും മൃഗങ്ങളായാലും പക്ഷികളായാലും എല്ലാത്തിലും കാണുന്നത് ഒരേ ജീവാത്മാവാണെന്ന് കാണുന്നതാണ് എന്ത്? സാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറഞ്ഞു. എല്ലാത്തിലും വെവ്വേറെ ജീവാത്മാവാണെന്ന് കാണുന്നത് രാജസികമായിട്ടുള്ള ജ്ഞാനം. പറഞ്ഞു എന്തെങ്കിലും? പിന്നെ അത് വന്നിട്ട് താമസികമായിട്ടുള്ള എന്താണ്? നാം ശരീരം ആത്മാവല്ല ശരീരമാണെന്ന് കരുതുന്നത് താമസികമായിട്ടുള്ള ജ്ഞാനം. ഇനി 3 ഗുണത്തിലുള്ള കർമ്മത്തെ കുറിച്ചാണ് പറയുന്നത്. നിയതം സംഘരഹിതം അരാഗദ്വേഷതാകൃതം അഫല പ്രേപ്സുന കർമ്മ യത്തത് സ്വാത്വികമുച്യത്തെ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. ആസക്തിയില്ലാതെ രാഗദ്വേഷരഹിതനായിട്ട് നമുക്ക് ഇഷ്ടാനിഷ്ടങ്ങളൊന്നും നോക്കാതെ ഫലം ആഗ്രഹിക്കാതെ നിയന്ത്രിതമായ വിധത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മമാണ് എന്ത്? സാത്വികമായ കർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ആസക്തിയില്ല, രാഗദ്വേഷരഹിതനാണ്, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളില്ല, ഫലത്തിൽ ആസക്തിയില്ല, അങ്ങനെ നിയന്ത്രിതമായ വിധത്തിൽ നമ്മൾ ചെയ്യുന്നതാണ് എന്ത്? സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. യത്തു കാമയപ്സുന കർമ്മ അസാഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തദ്രാജ സമുദാഹൃതം
തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസികമായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യാഹംഭാവം കൊണ്ട്, ഞാനെന്ന ഭാവം കൊണ്ട് വളരെ പ്രയാസപ്പെട്ട് ചെയ്യുന്നതാണ് എന്ത് രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ ഫലം നമ്മൾ അത് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. അനുബന്ധം ക്ഷയം ഹിംസാം അനപേക്ഷാച്ച പൗരുഷം മോഹാദാരഭ്യതേ കർമ്മ യദ്താമസ സമുച്യത്തെ. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശങ്ങളെയോ കുറിച്ച് കലാശങ്ങളെയോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് വ്യാമോഹം മൂലം ചെയ്യുന്നത് താമസികമായിട്ടുള്ള കർമ്മം. അപ്പോൾ നമ്മൾ തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെ കുറിച്ച് അന്വേഷിക്കുന്നില്ല, മറ്റുള്ളവർക്കുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചോ ക്ലേശങ്ങളെക്കുറിച്ചോ ചിന്തിക്കാതെ നമ്മുടെ മാത്രം ആഗ്രഹം നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് എന്ത് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള കർമ്മത്തെക്കുറിച്ച് ഭഗവാനോട് പറഞ്ഞു. ഒന്ന് നമ്മൾ എന്താ പറഞ്ഞത്, നമ്മുടെ ഒന്നാമത്തെ പറഞ്ഞത് ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിട്ട് ഫലത്തിൽ ആസക്തി ഇല്ലാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്നതാണ് സ്വാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞു. നമ്മുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യാഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്നത് രാജസികമായിട്ടുള്ള കർമ്മം. പിന്നെ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർക്കുണ്ടാകുന്ന ദോഷങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കാതെ, മറ്റുള്ളവർക്കുണ്ടാകുന്ന ക്ലേശങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കാതെ വ്യാമോഹം മൂലം നമ്മൾ ചെയ്യുന്നതാണ് എന്ത് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞു. അപ്പൊ 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ച് പറഞ്ഞു. ഇനി 3 തരത്തിലുള്ള കർത്താവിനെ കുറിച്ചാണ് പറയുന്നത്. കർത്താവ് കർമ്മം ചെയ്യുന്ന വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്. മുക്ത സങ്കോനഹം വാദി ത്രിത്യുത്സാഹസമന്വിതഃ സിദ്ധ്യോർ നിർവികാര കർത്ത സ്വാത്വികമുച്യതേ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയപരാജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനാണ് സ്വാത്വികൻ. അപ്പോൾ എന്താ പറഞ്ഞത്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ, ത്രിഗുണങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ, മിഥ്യാഹങ്കാരം ഇല്ലാതെ, സ്ഥിരനിശ്ചയത്തോടു കൂടി ഉത്സാഹത്തോടു കൂടി ജയങ്ങളും പരാജയങ്ങളെ കുറിച്ചും ചിന്തിക്കാതെ, അതിനെക്കുറിച്ചൊന്നും ഒട്ടും പ്രയാസപ്പെടാതെ പ്രവർത്തിക്കുന്നവനാണ് ആര് സ്വാത്വികൻ എന്ന് പറയുന്നത്. രാഗി കർമ്മഫല പ്രേപ്സുർ ലുബ്ധോ ഹിംസാത്മകോ ശുചിഃ ഹർഷശോകാന്വിതാകർത്ത രാജസ പരികീർഷിതഃ. പ്രവൃത്തിയിലും അതിൻ്റെ ഫലങ്ങളിലും ആസക്തനും, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലും നമ്മുടെ ചെയ്യുന്നതിൻ്റെ ഫലത്തിലും ആസക്തനും, ആ ഫലങ്ങൾ അനുഭവിക്കുവാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധി ഇല്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായിട്ടുള്ള വ്യക്തിയാണ് ആര് രാജസികനായിട്ടുള്ള കർത്താവ്. അപ്പം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയുണ്ട്, അതുപോലെ തന്നെ ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ആഗ്രഹമുള്ളവനാണ് ലോഭി. നമുക്ക് എന്താണ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളോട് കൂടുതൽ ആസക്തി ഉണ്ടാവുക. അങ്ങനെ വിശുദ്ധി ഇല്ലാത്തവൻ, സുഖദുഃഖങ്ങളിൽ ബാധിതനായിട്ടുള്ളവനാണ് ആര് രാജസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയാം. ഇനി താമസികനായിട്ടുള്ള കർത്താവ് എങ്ങനെയാണ്? അയുക്ത പ്രാകൃത സ്തബ്ധ ഷഠോ നൈഷ്കൃതിനോർലസ വിഷാദി ദീർഘസൂത്രീച്ച കർത്ത താമസമുച്യതേ. എപ്പോഴും ശാസ്ത്രനിഷിതങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസനെന്നു പറയുന്നു. അപ്പൊ താമസികനായിട്ടുള്ള കർത്താവ് എന്ന് പറഞ്ഞാൽ ശാസ്ത്രനിഷിതങ്ങൾ, ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ പ്രവർത്തിക്കുന്നവൻ, മറ്റുള്ളവരെ അപമാനിക്കുന്നവൻ, ദുർവാശിക്കാരനായിട്ടുള്ള ചതിയനായിട്ടുള്ള മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനായിട്ടുള്ളത്, അലസനായിട്ടുള്ളത്, ദുഃഖിതനായിട്ട് കർത്തവ്യം ചെയ്യാതെ അത് നീട്ടി വെച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാന്ന് പറഞ്ഞിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നവനാണ് ആര് താമസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ 3 തരത്തിലുള്ള കർത്താവിനെ കുറിച്ചാണ് ഇപ്പൊ നമ്മളോട് പറഞ്ഞത്.
എന്താണ് പറഞ്ഞത്? ഒന്ന്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധമില്ലാതെ മിഥ്യാഹങ്കാരം ത്യജിച്ച് സ്ഥിരനിശ്ചയത്തോടു കൂടി ഉത്സാഹത്തോടു കൂടി ജയപരാജയങ്ങളിലൊന്നും അക്ഷോഭ്യനായിട്ട് പ്രവർത്തിക്കുന്നവനാണ് സാത്വികനായിട്ടുള്ള കർത്താവ് എന്ന് പറയുന്നത്. ഇനി മറ്റേതെന്താണ്? രാജസികമായിട്ടുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ ആ ഫലത്തിൽ ആസക്തനായിരിക്കും, ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനാണ്, ലോഭിയായിരിക്കും, ഈർഷ്യാലുവായിരിക്കും, വിശുദ്ധി ഇല്ലാത്തവനും സുഖദുഃഖങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നവനുമായിട്ടുള്ളവന് രാജസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയാം. മൂന്നാമത്തത് തമോ ഗുണത്തിലുള്ളത് എങ്ങനെയാണ് പറഞ്ഞത്? ശാസ്ത്രനിഷ്ഠിതമായിട്ട് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവൻ ഭൗതികവാദിയായിരിക്കും, ദുർവാശിക്കാരനായിരിക്കും, ചതിയനായിരിക്കും, മറ്റുള്ളവരെ അപമാനിക്കാനായിട്ട് സമർത്ഥനായിരിക്കും, അലസൻ, ദുഃഖിതൻ, കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടേയിരിക്കുന്നവനാണ് ആര്? താമസികനായിട്ടുള്ള കർത്താവെന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള കർത്താവിനെ കുറിച്ച് പറഞ്ഞു, ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു, പിന്നെ വേറെ എന്തിനെ കുറിച്ച് പറഞ്ഞു? ഒരെണ്ണം കൂടി പറഞ്ഞല്ലോ, 3 തരത്തിലുള്ള കർത്താവ്, 3 തരത്തിലുള്ളതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് നമുക്ക് എന്താ പറഞ്ഞത്? അടുത്തത് ഭഗവാൻ പറയുന്നത് ബുദ്ധർ ഭേദം നിർദ്ദേശൈവ ഗുണാസ്ത്രീവിധം ശൃണു പ്രോച്യമാനശേഷേണ പൃഥക്തേന ധനഞ്ജയ. ഹേ ധനഞ്ജയ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളും ഉണ്ട്. ഇനി അവയെക്കുറിച്ച് പറഞ്ഞു തരാം, കേൾട്ടോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ പലതരത്തിലുള്ള ദൃഢനിശ്ചയത്തിനെ കുറിച്ചും അറിവുകളെ കുറിച്ചുമാണ് ഇനി പറയുന്നത്. 3 ഗുണത്തിലുള്ള ദൃഢനിശ്ചയത്തെക്കുറിച്ചും അറിവിനെ കുറിച്ചുമാണ് ഇനി പറയുന്നത്. ശ്ലോകം 30 പറയുന്നത് പ്രവൃത്തിയും ച നിവർത്തിയും ച കാര്യേ ഭയാഭയേ ബന്ധം മോക്ഷം ചയാവേത്തി ബുദ്ധി സാപാർത്ഥ സ്വാത്വികി. കുന്തിപുത്ര, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ഇപ്പൊ സാത്വികമായ ബുദ്ധി എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിന് കാരണമാകുന്നതും മോക്ഷത്തിന് കാരണമാകുന്നതും എന്തെല്ലാമാണ്. ഇതെല്ലാം വേർതിരിച്ചറിയാൻ സാധിക്കുന്ന ബുദ്ധിയാണ് എന്ത്? സാത്വികമായ ബുദ്ധി എന്ന് പറയുന്നത്. യയാ ധർമ്മമധർമ്മം ച കാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മമെന്ത് അധർമ്മമെന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് എന്ത്? രാജസികമായിട്ടുള്ള ബുദ്ധി. ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ് എന്ന് വേർതിരിച്ചറിയാൻ സാധിക്കാത്തത്, ധർമ്മം എന്താണ് അധർമ്മം എന്താണ്, ഇതൊന്നും മനസ്സിലാക്കാൻ സാധിക്കാത്ത ബുദ്ധിയാണ് രാജസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അധർമ്മം ധർമ്മമിതിയ മന്യതേ തമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധി സാ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും സദാ തെറ്റായി വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള. അപ്പോൾ ധർമ്മത്തെ അധർമ്മമായിട്ടും അധർമ്മത്തെ ധർമ്മമായിട്ടും കരുതി സദാ തെറ്റായ വഴിക്ക് നയിക്കുന്ന ബുദ്ധിയാണ് എന്ത്? താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴും തെറ്റായ രീതിയിൽ കാണുന്ന ബുദ്ധിയാണ് താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരിക്കലും അവരെന്ത് ചെയ്യില്ല, നല്ല പ്രവൃത്തി ചെയ്യില്ല. കാരണം ധർമ്മത്തെ അധർമ്മമായി കാണുന്നു, അധർമ്മത്തെ ധർമ്മമായി കാണുന്നു. അപ്പോൾ അവർക്ക് ഒരിക്കലും ചെയ്യുന്ന പ്രവൃത്തി ന്യായമായതായിരിക്കില്ല. അപ്പോൾ 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ചാണ് ഇപ്പൊ നമ്മളിവിടെ കണ്ടത്. ഇനി അടുത്തത് ഇപ്പൊ 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു. ഇവിടെ പറയുന്നുണ്ട് പരമാത്മജ്ഞാനത്തിനുള്ള ഒരു മാർഗമാണ് യോഗം എന്ന് പറയുന്നത്. അവ്യഭിചാരിണ എന്ന വാക്കിവിടെ സാരവത്താണ്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയവരെ മറ്റു പ്രവർത്തികൾ ഒരിക്കലും അതിൽ നിന്ന് വ്യതിചലിപ്പിക്കില്ലെന്ന് അത് സൂചിപ്പിക്കുന്നു. അപ്പൊ അതായത് ഇവിടെ എന്താ പറഞ്ഞത്? അവ്യഭിചാരിണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്നവരെ ഒരിക്കലും മറ്റു പ്രവർത്തികൾ ഒരിക്കലും അവരെ അതിൽ നിന്നും വ്യതിചലിപ്പിക്കുന്നില്ല, അതിൽ നിന്ന് അവരെ മാറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിക്ക് ഏതൊക്കെ രീതിയിൽ ഭൗതികമായ കാര്യങ്ങളോ എന്തെങ്കിലും അവര് ബന്ധപ്പെട്ട പോലും അവരതിൽ നിന്നും മാറ്റാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് അവ്യഭിചാരീണ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അത് നിശ്ചയത്തിന്റെയാണ് പറഞ്ഞ ശ്ലോകം. ആ ശ്ലോകം വായിച്ചില്ല അല്ലെ? ഹരേ കൃഷ്ണ. ധാരയത്തെ മന പ്രാണേന്ദ്രിയ ക്രിയ യോഗേന വ്യഭിചാരിണ്യ ധൃതി സാ പാർത്ഥ സാത്വികി. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢനിശ്ചയം
ആയതോ മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള നിശ്ചയം സ്വാത്വികം. അതായത് ദൃഢനിശ്ചയം. സ്വാത്വികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നത് യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയിട്ടുള്ളത്, ദൃഢമായിട്ടുള്ളത്, മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ളതാണ് എന്ത് സ്വാത്വികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ദൃഢനിശ്ചയമാണ്. നമ്മൾ എന്ത് ചെയ്യും? യോഗാനുഷ്ഠാനം കൊണ്ട് നിലനിർത്തി ദൃഢനിശ്ചയമായിട്ടുള്ളത്, മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവ നിയന്ത്രിക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള നിശ്ചയം സ്വാത്വികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയാം. യയാ തു ധർമ്മ കാമാർത്ഥാൻ ധൃത്യാ ധാരയത്തെ അർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതി സാ പാർത്ഥരാജസി. അല്ലയോ അർജുന, ഏതൊരു ഹരേ കൃഷ്ണ. അല്ലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥ, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീർന്ന് ആ നിശ്ചയം രാജസമാകുന്നു. ഇവിടെ പറഞ്ഞ രാജസികമായിട്ടുള്ള നിശ്ചയം എന്ന് പറഞ്ഞത് ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥ, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്. നമുക്ക് ആ നിശ്ചയം എന്തിനു വേണ്ടിയിട്ടുള്ള നിശ്ചയമാണ് അവിടെ? ധർമ്മം, അർത്ഥം, കാമം, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, അതിൽ ആസക്തി ഉണ്ടായിട്ട് ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാം. എന്തിനു വേണ്ടിയിട്ട്? ധർമ്മം, അർത്ഥ, കാമത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് എന്ത് ഫലകാംക്ഷിയായി തീരും. നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നതെല്ലാം എന്തിൽ വരുന്നതാണ്? നിശ്ചയം എടുക്കാണത്. അതാണ് രാജസികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നത്. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മതമേവ ച ന വിമുഞ്ച്യതി ദുർമേധ ധൃതി. അല്ലയോ കുന്തിപുത്ര, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയമാണെന്ത്? തമോ ഗുണത്തിലുള്ള നിശ്ചയം. ബുദ്ധിശൂന്യമായിട്ടുള്ള നിശ്ചയം. സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയമാണെന്ത്? താമസികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നത്. അതായത് ആവശ്യത്തിലേറെ ഉറങ്ങുക, ഭൗതികമായ സുഖഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുക, ഈ ലോകത്തിൽ അധീശാവകാശം സ്ഥാപിക്കാമെന്ന് കിനാവ് കണ്ടുകൊണ്ട് അതിനു വേണ്ടിയിട്ട് നമ്മൾ മനസ്സും പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയെ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യുന്നവരാണ് താമസികമായിട്ടുള്ള എന്ന് പറയുന്നത് നിശ്ചയം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ ലോകം എന്ന് പറയുന്നത് ആരുടെയാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. നമ്മൾ വിചാരിക്കുകയാണ് നമുക്കിതിനെ മുഴുവൻ നിയന്ത്രിക്കാൻ സാധിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നിശ്ചയം എടുക്കുക. അതാണ് എന്ത് താമസികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള നിശ്ചയം നമ്മൾ കണ്ടു, ദൃഢനിശ്ചയം. ഇനി അടുത്തത് ഭഗവാൻ പറയുന്നത് സുഖം ത്രിധാനീം ത്രിവിധം ശൃണു മേ ഭരതർഷഭ അഭ്യാസാത് രമതേ യത്ര ദുഃഖാന്തം ചാനി ഗച്ഛതി. ഹേ ഭരതർഷഭ, ഭക്തനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറഞ്ഞു തരാം. അപ്പൊ 3 തരത്തിലുള്ള സുഖത്തെ പറ്റിയാണ് ഇനി നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം 3 തരത്തിലുള്ള സുഖം. യത്തദഗ്രേ വിഷമിവ പരിണാമേ മൃതോപമം തത്സുഖം സാത്വികം പ്രോക്തം ആത്മബുദ്ധി പ്രസാദജം. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖം സാത്വികം എന്ന് പറയാം. ആദ്യത്തിൽ നമുക്ക് എന്താ തോന്നും? വിഷം പോലെ തോന്നും, നമുക്കത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നും. ലാസ്റ്റ് ആവുമ്പോൾ നമുക്ക് അവിടെ എന്ത് വരും? അമൃത തുല്യമായിട്ട് മാറും. അത് നമുക്കത് രസമായിട്ട് മാറും, നമുക്ക് ഇഷ്ടമായിട്ട് തുടങ്ങും. അതാണ് എന്ത് സാത്വികമായ സുഖം എന്ന് പറയുന്നത്. ആദ്യത്തിൽ ഇപ്പൊ നമ്മളിപ്പോ ഭക്തിയിൽ വരുമ്പോൾ നമുക്ക് ആദ്യം തന്നെ രാവിലെ എഴുന്നേൽക്കുക, നമ്മൾ ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അത് ചെയ്ത് വരുമ്പോൾ നമുക്ക് അതെന്താണ്? അത് നമുക്ക് നോർമലായിട്ട് ഇഷ്ടമായിട്ട് മാറും. അപ്പൊ അതാണ് സാത്വികമായ സുഖം എന്ന് പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിനായുള്ള യത്നത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കാനുമായി പല നിയമനിബന്ധനകളും വഴങ്ങേണ്ടതുണ്ട്. കർക്കശങ്ങളാണ് അതെല്ലാം, വിഷം പോലെ കൈപ്പേറിയതാണ്. അവയെ വേണ്ടവിധം അനുഷ്ഠിച്ചാലാകട്ടെ അതീന്ദ്രിയ അവസ്ഥയിലെത്താം. ജീവിതത്തിലെ അമൃതാസ്വാദനം അന്നാരംഭിക്കുകയായി. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്നതാണ് എന്ത് സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അതായത് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അപ്പൊ നമുക്ക് ആദ്യം അത് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്കത് ശരിയായിട്ട് ചെയ്യാൻ സാധിക്കുമ്പോൾ അത് സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയാം. വിഷയേന്ദ്രിയ സംയോഗ മൃതോപമം പരിണാമേ വിഷമിവ തത്സുഖം രാജസംസ്കൃതം. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യവും ഒടുവിൽ വിഷപ്രായമാവുകയും രാജസമായ സുഖം. അപ്പൊ ആദ്യം നമുക്ക് എന്ത് തോന്നുന്നത്? അമൃതമായിട്ട് തോന്നും. പിന്നെ അത് വിഷപ്രായമാകുന്നത് എന്ത്? രാജസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്.
ആദ്യം വിഷമായിട്ട് തോന്നുന്നത് പിന്നെ അമൃതമായിട്ട് തോന്നുന്നത് സാത്വികം, ആദ്യം അമൃതമായിട്ട് തോന്നി പിന്നെ അത് വിഷമായിട്ട് തോന്നുന്നത് രാജസികമായിട്ടുള്ള സുഖം. ഒരു യുവാവ് യുവതിയും തമ്മിൽ കണ്ടുമുട്ടുന്നു. ആരംഭത്തിൽ ഇതെല്ലാം എന്താണ്, ഇന്ദ്രിയങ്ങൾക്ക് വളരെ സന്തോഷമായി തോന്നാം. കുറച്ചു കാലത്തിന് ശേഷം ആ സുഖം വിഷതുല്യമാകാം, അവർ തമ്മിൽ പിരിയും, അല്ലെങ്കിൽ വിവാഹമോചനം നടക്കും, പിന്നെ ദുഃഖമായി വിലാപമായിട്ട്. അത്തരം സുഖം എപ്പോഴും എങ്ങനെയാണ്, രാജസ സുഖമാണ്. അപ്പൊ രാജസത്തിലുള്ള സുഖമാണ് ഈ പറഞ്ഞത്. ആദ്യം നമുക്ക് അമൃതതുല്യായിരിക്കും, അതിനുശേഷം പിന്നെ നമുക്ക് അതെന്താണ്, വിഷമായിട്ട് മാറുന്നതാണ് ഈ രജോഗുണത്തിലുള്ള സുഖം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തത് യദഗ്രേചാനുബന്ധേച സുഖം മോഹനമാത്മനഃ നിദ്രാലസ്യ പ്രമാദോർത്ഥം തത്താമാസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുളവാകുന്നതുമായിട്ടുള്ള സുഖം താമസികം. അപ്പൊ ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധമായിട്ടുള്ളത് ആദ്യം മുതൽ അവസാനം വരെ എങ്ങനെയാണ്, വ്യാമോഹഭരിതമാണ്. നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നത്. അപ്പൊ ഒരിക്കലും നമുക്ക് എന്തുണ്ടാവില്ല, അവിടെ സുഖം ഉണ്ടാവില്ല. ആദ്യം മുതൽ അവസാനം വരെ ദുഃഖം തന്നെയായിരിക്കും. അതാണ് എന്ത്, ദുഃഖം മാത്രമേ അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് ഏത് പറയണത്, തമോ ഗുണത്തിലുള്ള സുഖം എന്ന് പറയുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ള സുഖത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി 40ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയണത്, നാ തദസ്തി പൃഥിവ്യാം വ ദിവി ദേവേഷു മാ പുനഃ സത്വം പ്രകൃതി ജൈർമുക്തം തദേപി സാത്രിഭിർഗുണൈ. ഈ ഭൂമിയിലെ വ്യൂഹങ്ങളിലോ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജനിക്കുന്ന എല്ലാ ജീവാത്മാക്കളും, അത് മനുഷ്യനായാലും മൃഗങ്ങളായാലും പക്ഷികളായാലും ദേവന്മാരായാലും ആരായാലും, ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ടുള്ള ആരും എന്തിലില്ല, ഈ ലോകത്തിലില്ല. ഭൂമിയിലായാലും ഈ ഉപരിഗ്രഹ വ്യൂഹങ്ങളിലായാലും എവിടെ നമുക്ക് കാണാൻ സാധിക്കില്ല. എല്ലാവരിലും എന്തുണ്ട്, ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അവരെ സ്വാധീനിച്ചിട്ടുണ്ടായിരിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ 40ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गौर ब्रह्मानंदे. हरि हरि बोल. हरे कृष्ण हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഓക്കെ, ഗുണത്തിലുള്ള കർമ്മങ്ങൾ. ഹരേ കൃഷ്ണ മാതാജി. ജ്ഞാനത്തെ കുറിച്ച്. ഹരേ കൃഷ്ണ. എനിക്ക് ആ ഗ്രൂപ്പിൽ ആഡായിട്ടില്ല. ഗ്രൂപ്പിലെ ആഡായിട്ടില്ല. ഞാൻ മറ്റേ നേരത്തെ ഉള്ള ലിങ്ക് വെച്ച കേറുന്നത്. അതിൽ കേറാൻ പറ്റുന്നില്ല. എനിക്ക് ക്വസ്റ്റ്യൻ കിട്ടുന്നില്ല. കിട്ടിയാ ഒന്നും ഈ മാതാജിയായിട്ട് ചോദിക്കേണ്ടി വരും. എനിക്കറിയില്ല മാതാജി, ഞാൻ ഇപ്പൊ നോക്കാനും പറ്റില്ല. ഞാൻ ഇതിലാണ് മൊബൈലിലാണ് ക്ലാസ് എടുക്കുന്നത്, അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ നോക്കി പറഞ്ഞു തന്നെയായിരുന്നു. എനിക്ക് അതുകൊണ്ട് മാതാജിക്ക് മിനി മാതാജിക്ക് മെസ്സേജ് ഇട്ടായിരുന്നു, പക്ഷെ മെസ്സേജിന് മറുപടി ഒന്നും കിട്ടിയില്ല. നോക്കട്ടെ, കാരണം വെച്ചാൽ ഞാൻ ഇവിടെ ക്ലാസ്സിൽ ഇരുന്നിട്ട് തന്നെ ലിങ്ക് ഇട്ടുന്നുണ്ടായിരുന്നു കയറാനായിട്ട്. എല്ലാവരും ചോദിച്ചത് അങ്ങനെയാണ്. മാതാജി മാതാജിയുടെ പേരെന്താ ചോദിക്കൂ. മാതാജി ഒന്ന് പേര് പറഞ്ഞോ. എനിക്ക് ഇത്തിരി വോയിസ് കുറവുണ്ട് ഇതില്. മിനി മാതാജി പറഞ്ഞിരുന്നു. ഹരേഷ്ണ, ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ഫസ്റ്റ് തന്നെ ക്വസ്റ്റ്യൻ ആൻസറില് 3 ഗുണത്തിലുള്ള ജ്ഞാനം. ഇപ്പൊ 3 ഗുണത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ച് എന്താ പറഞ്ഞത് ഇവിടെ? അസംഖ്യം ജീവജാലങ്ങളിലും ഒരേ ജീവാത്മാവിനെ കാണാൻ സാധിക്കുന്നത് കാണാൻ കഴിയുന്നതാണ് സാത്വികമാണ്. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ആത്മാക്കളെ കാണുന്നു രാജസികം. രാജസികം. താമസികം എന്നറിയുമ്പോ ശരീരമല്ല ആത്മാവാണ് എന്ന് തോന്നുന്നത് ശരീരമല്ല ആത്മാവാണെന്നല്ല, ആത്മാവല്ല ശരീരമാണെന്ന് തോന്നുന്നത്. ആത്മാവല്ല ശരീരം തോന്നുന്നത് താമസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ഇനി 3 ഗുണത്തിലുള്ള കർമ്മം.
ബലാത്സക്തി കൂടാതെ നിയന്ത്രണ വിധേയമായ കർമ്മം ആ സാത്വികം. കർമ്മം സാത്വികം. സാത്വിക. ആഗ്രഹം നിറവേറാൻ വളരെ നിറവേറ്റാനായി ചെയ്യുന്ന പ്രയാസപ്പെട്ട് കർമ്മം ചെയ്യുന്നത് രാജസം. രാജസികം. എന്റെ ആഗ്രഹം നിറവേറ്റുന്നതിന് വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസം. മറ്റുള്ളവരെ ക്ലേശങ്ങൾ ചിന്തിക്കാതെ വ്യാമോഹം മൂലം നമ്മുടെ ആഗ്രഹം 3 ഗുണത്തിലുള്ള കർത്താവ് സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടി പ്രവർത്തിക്കുന്നവൻ സാത്വികൻ. ജയാപദനായി പ്രവർത്തിക്കുന്നവൻ സാത്വികൻ. പ്രവൃത്തിയിൽ അതിന്റെ ഫലങ്ങളിലും ആസക്തനും അത് അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും രാജസൻ. രാജസിക. രാജസൻ. ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്നവനും അലസനും ദുഃഖിതനും താമസൻ. താമസികനായിട്ടുള്ള കർത്താവ്. 3 ഗുണത്തിലുള്ള ബുദ്ധി ചെയ്യേണ്ടത് എന്ത്, ചെയ്യാൻ പാടില്ലാത്തത് എന്ത് എന്ന് ഭയപ്പെടേണ്ടത് എന്ത്, പെടാണ്ടാത്തത് എന്തെന്ന് വേർതിരിച്ചറിയാനാകാത്ത ബുദ്ധി സാത്വിക ബുദ്ധി. അറിയാത്ത ബുദ്ധി ധർമ്മം എന്ത് അധർമ്മം എന്തെന്ന് അറിയാത്തത് വേർതിരിച്ചറിയാത്ത ബുദ്ധിയാണ് രാജസം. താമസിക. അധർമ്മത്തെ ധർമ്മമായി ധർമ്മത്തെ അധർമ്മമായി കരുതി തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്നവൻ താമസികമായിട്ടുള്ള ബുദ്ധി. 3 ഗുണ അവിഭിചാരീണ എന്ന വാക്കുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? എന്ത്? ഭൗതികമായ എന്തിൽ വന്നാലും അവർക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, വീഴ്ച സംഭവിക്കുന്നില്ല, അവരൊരിക്കലും മാറ്റം സംഭവിക്കില്ല എന്നുള്ള അവ്യഭിചാരീണ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. 3 ഗുണത്തിലുള്ള സുഖം അല്ല, 3 ഗുണത്തിലുള്ള നിശ്ചയം. മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നവൻ സാത്വികൻ. സാത്വിക നിശ്ചയം. ധർമ്മം, അധർമ്മം, കാമം ധർമാർത്ഥ കാമം എന്നിവയെ സ്വീകരിക്കുന്നത് രാജസം. സ്വപ്നം, വ്യസനം, വിഷാദം എന്നിവയ്ക്ക് ശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. തമോ ഗുണത്തിലുള്ള. ഇനി 3 ഗുണത്തിലുള്ള സുഖം. ആദ്യം വിഷം പോലെ തോന്നിക്കും, പിന്നെ മധുരമാവും. അത് സാത്വികം. ആദ്യം അമൃതം പോലെയും പിന്നെ വിഷമാവുന്നത് രാജസം. ആദ്യം മുതൽ അവസാനം വരെ ദുഃഖം അനുഭവിക്കുന്നത് ആലസ്യം, പ്രമാദം എന്നിവയുണ്ടാകുന്നതാണ് താമസം. അപ്പൊ 3 ഗുണത്തിലുള്ള സുഖം മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് ഇതിലെന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നാളെ നമുക്ക് ക്ലിയർ ചെയ്യാം. എനിക്ക് വോയിസ് അവിടെ നിന്ന് പറയണത് അത്രയും കേൾക്കുന്നില്ല, ഞാൻ ഇങ്ങനെ ഊഹിച്ച് പറയണതാ കുറച്ച്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ, നാളെ ചോദിക്കട്ടോ. ഹരേ കൃഷ്ണ. കൃഷ്ണ നമുക്ക് ക്ലോസ് ചെയ്യാം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.